കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഈ അതായത് സാമ്പത്തികമായിട്ട് ആളുകളെ സഹായിക്കുന്ന ചില പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും ഈ അസുഖമൊക്കെ ബാധിച്ച് ചികിത്സയ്ക്ക് പണമൊന്നുമില്ലാതെ നടക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് വേണ്ടിയുള്ള ചാരിറ്റി പ്രവർത്തനം, ചാരിറ്റി എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനം. ഈ ചാരിറ്റി പ്രവർത്തനം മൂലം ധാരാളം പണം വിദേശത്തു നിന്നും പല ആളുകളിൽ നിന്നും കളക്ട് ചെയ്ത് കൊടുക്കുന്ന ചില ചാരിറ്റി വർക്കേഴ്സുണ്ട് നമ്മുടെ നാട്ടിൽ. ആ ചാരിറ്റി വർക്കേഴ്സിൽ പെടുന്ന ആളുകളാണ് എനിക്കറിയാവുന്ന രണ്ട് പേര്. ഒന്ന് ഒരു സാജൻ കേച്ചേരി, പിന്നെ അതേപോലെ തന്നെ ഫിറോസ് കുന്നുംപറമ്പിൽ. അതിൽ ഫിറോസ് കുന്നുംപറമ്പിലാണ് രാജാവ് കേട്ടോ. ഈ ഫിറോസ് കുന്നുംപറമ്പിലെ ഒരിക്കൽ അത് ഒന്ന് ഒരു ഒരിക്കൽ അയാളെ ഒന്ന് ഒരു ക്വസ്റ്റ്യൻ ചെയ്യുന്ന മോഡലിലുള്ള ഒരു പ്രോഗ്രാം എനിക്ക് ഒരു ചാനലിൽ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ അന്ന് വെളിപ്പെട്ടിട്ടുണ്ട്, എനിക്കറിയാം. പിന്നെ ഞാൻ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഈ ഇങ്ങനെയുള്ള ഒരു കാര്യം, അത് നമ്മുടെ രാജ്യത്ത് വേണ്ടതാണോ എന്ന് ചോദിച്ചാൽ വേണ്ടതാണ് ഈ ചാരിറ്റി പ്രവർത്തനം. കാരണം എന്താണെന്നറിയോ, ഇവിടെ സഹായിക്കാൻ മനസ്സുള്ള ധാരാളം ആളുകളുണ്ട്. പക്ഷേ അതെന്തുകൊണ്ടാണ് സഹായം കൊടുക്കാത്തത്? കാരണം അവരെ കോർഡിനേറ്റ് ചെയ്യാൻ ആളുകളില്ല. ഇതാണ് പ്രശ്നം. ഇപ്പോൾ നമ്മുടെ ആളുകളെല്ലാം എന്ന് പറയുന്നത് ഒരേ സമയം ചീത്തയായ മനസ്സുള്ളവരും സമൂഹത്തിൽ, അതേപോലെ നല്ല മനസ്സുള്ളവരും ഉണ്ട്. ഈ ചീത്തയായ മനസ്സുള്ള ചില സാഹചര്യങ്ങളിൽ ചീത്തയായ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്നവർ ചില സാഹചര്യങ്ങളിൽ വളരെ നല്ല മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന നമുക്ക് കാണാം. മധു എന്ന് പറയുന്ന ആദിവാസി സഹോദരൻ, അവനെ തല്ലിക്കൊന്ന നാടാണ് നമ്മളത്. എന്തിനാണ് ഒരു കിലോ അരി ശകലം മഞ്ഞൾപ്പൊടി എടുത്ത് മോഷിച്ച്? എന്തിനാണ് അവനെ ആഹാരം കഴിക്കാൻ പട്ടിണിയാണെന്ന് വൃത്തിയില്ല. അവൻ്റെ മുഖം നമ്മുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും പോകുന്നില്ല. അവനെ തല്ലിക്കൊന്നു ജനക്കൂട്ടം, ആളുകൾ, കാരണം മോഷിച്ചു എന്നുള്ളതാണ് അവൻ്റെ കുറ്റപ്പാട്. ഇവിടെ അതുപോലെ സദാചാര പോലീസ് എന്ന് പറയുന്നവന്മാർ ഇറങ്ങിയിട്ടുണ്ട് ഒരുപാട് പേര്. ആരെങ്ങനെ അത് കണ്ടു കഴിഞ്ഞാൽ അവരെ അങ്ങ് അടിച്ചു തല്ലിക്കൊല്ലാൻ നടക്കുക. ധാരാളം ആളുകളുണ്ട് അങ്ങനെ. ആൾക്കൂട്ടത്തിൻ്റെ ആക്രമണത്തിന് ഇരയാകുന്ന ധാരാളം ആ നിരപരാധികളും ഉണ്ട്, ചില അപരാധികളും ഉണ്ട്. ഇല്ലെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അവർ ഞാൻ ഈ മധുവിനെ തല്ലിക്കൊന്ന സ്ഥലമാണ് നമ്മളെന്നാലോ ചോദിക്കുള്ളൂ. എന്നാൽ അതേ സമയത്ത് തന്നെ ഒരു കുഞ്ഞിന് ഇപ്പോൾ കരൾ മാറ്റി ശസ്ത്രക്രിയ നടത്തണം, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അതുപോലെ തന്നെ, അല്ലെങ്കിൽ വൃക്ക മാറ്റി വെക്കണം ആർക്കെങ്കിലും, അതേപോലെ അല്ലെങ്കിൽ ഇതുപോലെ ബ്രെയിനിൽ എന്തെങ്കിലും ഒരു വലിയ സർജറി വേണം, നിവൃത്തിയില്ല കിടക്കുന്നു. ഇത് കണ്ടാൽ ഇവരുടെ തന്നെ മനസ്സിലിയുന്ന നമ്മൾ കാണും. കാരണം നിമിഷങ്ങൾ കൊണ്ട് അതിനുള്ള പണം പല ആളുകളും കൈയയച്ച് അയച്ചു കൊടുക്കും. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഈ അതാ ഞാൻ പറഞ്ഞ ഒരേ രീതി, ഒരേ ആളുകളാണ്, ഒരേ സമൂഹമാണ് രണ്ട് രീതിയിൽ പ്രവർത്തിക്കുന്നത്. മധുവിനെ തല്ലിക്കൊല്ലുന്ന അതേ സമൂഹം തന്നെയാണ് ഈ വർഷം സഹായിക്കാൻ പോകുന്ന സമൂഹവും. ഇല്ലയെന്ന് പറയുന്ന നിവൃത്തിയില്ല. ഈ വർഷം എന്ന് പറയുന്ന കുട്ടിയുടെ ആ വീഡിയോ ഞാനും കണ്ടതാണ്. എനിക്കും പല ആളുകൾ അയച്ചു തന്നു എൻ്റെ സഹായമൊക്കെ ചോദിച്ച്. അപ്പോൾ ഈ വീഡിയോ ചെയ്തത് ഈ സാജൻ കേച്ചേരി എന്ന് പറയുന്ന ആളാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യിപ്പിച്ച് പുറത്തോട്ടിട്ടത്. ആ വീഡിയോ അതേപോലെ തന്നെ ലൈക്ക് ചെയ്ത് ഇട്ടതാണ് ഫിറോസ് കുന്നുംപറമ്പിൽ ഏറ്റെടുത്തു. ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ ഈ ഫിറോസ് കുന്നുംപറമ്പിലിന് ഞാൻ പറഞ്ഞില്ല ഒരുപാട് അനുയായികളും ഒക്കെ ഉള്ളതാണ് ഫിറോസ് കുന്നുംപറമ്പിലിന്. അയാൾ വിചാരിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ഫണ്ട് കളക്ട് ചെയ്യാൻ പറ്റും, ഇഷ്ടം പോലെ ഫണ്ട് വരും കേട്ടോ. അങ്ങനെ വന്നപ്പോൾ ഇതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 15 ലക്ഷം രൂപ 16 ലക്ഷം രൂപ ഉള്ള, മാക്സിമം 15 ലക്ഷം രൂപ ഉള്ള ഒരു സർജറിയാണ് നടക്കേണ്ടത്. പക്ഷേ അക്കൗണ്ടിലേക്ക് കളക്ട് ചെയ്ത് വന്ന തുക എത്ര? രായ്ക്ക് രാമാനും 1,25,00,000 രൂപ വേണം, 1.25 കോടി രൂപ. ഈ പണം കണ്ടു കഴിഞ്ഞപ്പോൾ ഈ കുട്ടിയുടെ കണ്ണ് മഞ്ഞളിച്ചുപോയി. സത്യമാണ്, നമ്മൾ കാണുന്നതാണ്. ആ കൊച്ചു കരഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ഒക്കെ കണ്ടു, അതിനെ ബുദ്ധിമുട്ടിക്കുന്നു, ബന്ധപ്പെടുത്തുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് വന്നു. ആ കൊച്ചിനെ ഒരുപാട് കഷ്ടപ്പെടുത്തുന്നു, എന്നെ എന്തിനാണ് ഇങ്ങനെ ഹരാസ് ചെയ്യുന്നത്? എന്തോ അവനെ ഹരാസ് ചെയ്ത്, ഈ പണം കളക്ട് ചെയ്ത് കൊടുത്താണോ അവനെ ഹരാസ് ചെയ്തത്? ഈ സർജറിക്ക് വഴിയൊരുക്കിയതാണോ അതിനെ ഹരാസ് ചെയ്തത്? അപ്പോൾ അത് ആ രീതിയിൽ നമ്മൾ നോക്കിയാൽ, ഇതിന് പല മാനങ്ങളുണ്ട് കേട്ടോ, ആ രീതിയിൽ നമ്മൾ നോക്കിയാൽ വർഷം അത് പറയാൻ പാടില്ല. കാരണം അതിന് ആ ബാക്കി പണം ചോദിച്ചതാണ്. ഇനി ബാക്കി പണം ഇവർ ബാക്കി പണം ചോദിച്ചതുകൊണ്ട് വർഷയ്ക്ക് വലിയ നഷ്ടമൊന്നും വന്നെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അതിൻ്റെ കാര്യം നടന്നു കഴിഞ്ഞതാണ്. പിന്നെ അപ്പോൾ അതിനകത്ത് ഈ ഫിറോസ് കുന്നുംപറമ്പിൽ ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, ആ കുട്ടിയെ വിളിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു വീഡിയോ വന്നു. അത് അയച്ചു കിട്ടി, ഞാൻ കണ്ടതാണ്. അതിനകത്ത് അയാൾ ചോദിക്കുന്നത്, നീ ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, മരിക്കുന്നവരെയും ഈ സാജൻ കേച്ചേരിയെ ഒന്നും പറയാൻ പാടില്ല, കാരണം അയാളാണ് ഇതിന് തുടക്കം ഇട്ടതും നിനക്കൊരു മാർഗ്ഗം ഉണ്ടാക്കി തന്നതും ഒക്കെ. എന്നിട്ട് അയാൾ പറഞ്ഞത്, അതിനകത്ത് പറയുന്നത് 15 ലക്ഷം രൂപ ഇതിന് ചിലവായി, ഒരു 45 ലക്ഷം രൂപയും കൂടെ നീ വെച്ചോ,
ഒരു 80 ലക്ഷം രൂപ ബാക്കി പണം കൊടുക്കണ്ടേ എന്ന് ചോദിക്കുന്നു. ഇനി ബാക്കി പണം കൊടുക്കണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. അതാ ഞാൻ പറഞ്ഞ പല മാനങ്ങളുണ്ടെന്ന്. ഈ കുട്ടിയുടെ കഷ്ടപ്പാട് കണ്ടുകൊണ്ട് ഈ കുട്ടിക്ക് വേണ്ടി മാത്രമാണ് ഈ ആളുകൾ പണം കൊടുത്തതെങ്കിൽ അത് തിരിച്ചു ചോദിക്കാൻ ഈ സാജൻ കേച്ചേരിക്കോ ഫിറോസ് കുന്നുംപറമ്പിലോ അവകാശമുണ്ടോ? അവരെന്തോ അടിസ്ഥാനത്തിലാണ് തിരിച്ചു ചോദിക്കുന്നത്? മാത്രമല്ല, ഇവരുടെ എന്തെങ്കിലും കാര്യത്തിലാണോ ഈ പണം? ഈ കുട്ടിയെ പരസ്യപ്പെടുത്തി, ഈ കുട്ടിയെ കൊണ്ടൊരു പരസ്യം ചെയ്യിപ്പിക്കുന്നത് പോലെ കരയിപ്പിച്ച് കാണിച്ച് അത് കരഞ്ഞതാണ്. ഇപ്പോഴിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. അത് കരയാൻ വളരെ എളുപ്പമാണെന്ന് നമുക്ക് കണ്ടറിയാം. ആ രീതിയിൽ കരയിപ്പിച്ചെന്തായാലും ഇത്രയും പണം കളക്ട് ചെയ്ത് അതിൻ്റെ സർജറി നടന്നു, ബാക്കി പണം വന്നു. ബാക്കി പണം വന്ന് ഈ കുട്ടിക്ക് ആ ആളുകൾ കൊടുത്തതെങ്കിൽ അത് തിരിച്ചു ചോദിക്കാൻ ഇവർക്കൊക്കെ എന്താ അവകാശം? അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ ചെയ്യേണ്ടത്, ഈ കുട്ടി ചെയ്യേണ്ടത് വിചാരിക്കണം, എനിക്ക് എൻ്റെ അമ്മയുടെ തുടർ ചികിത്സയ്ക്കും ബാക്കി എൻ്റെ ചിലവിനുമൊക്കെ ഉള്ള കാശ് ഏതായാലും കിട്ടിയതാണല്ലോ, 1.25 കോടി രൂപ ഉണ്ട്, അതിനകത്തുനിന്ന് ഈ പറഞ്ഞ പോലെ ഒരു 80 ലക്ഷം രൂപ എല്ലാത്തിനും കൂടെ എടുത്തിട്ട് ബാക്കി ഒരു ഇത്രയും രൂപ അത് നമുക്ക് ചാരിറ്റി പ്രവർത്തനം നടത്താം എന്ന് ആ കുട്ടി തീരുമാനിച്ചാൽ നല്ലതാണ്. അതായിരുന്നു അത് ചെയ്യേണ്ടത്. ആ കുട്ടി പറയണം, ഞാനിത് ഒരു കാര്യം ചെയ്യാം, ഇത്രയും രൂപ ബാക്കി, ആ 40 ലക്ഷം രൂപ അല്ലെങ്കിൽ 45 ലക്ഷം രൂപ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനത് ഏതൊക്കെ ആശുപത്രിയിൽ ആര് കിടക്കുന്നു ഒരു നിവൃത്തിയില്ലാത്തവർ നിങ്ങളൊന്ന് പറയുക, ഞാൻ അവർക്ക് കൊടുക്കാം എന്ന് പറഞ്ഞാൽ അതിലൊരു മര്യാദയുണ്ട് ഈ കുട്ടി പറഞ്ഞാൽ. അല്ലാതെ ഞാൻ എങ്ങനെ കൊടുക്കും, എനിക്ക് കൊടുക്കാൻ ഒക്കത്തില്ല, എന്നെ പീഡിപ്പിക്കുന്നു, എന്നെ അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, എന്നെ ഹരാസ് ചെയ്യുന്നു എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അതില്ല ഒരിക്കലും. ആ കുട്ടിയുടെ നല്ല മനസ്സുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടത് ഇതാണ്. ഈ പണം ഒരിക്കലും ഇവർക്ക് ഈ ഫിറോസ് കുന്നുംപറമ്പിലിനോ ആ സാജൻ കേച്ചേരിക്കോ കൊടുക്കണം എന്ന് ഞാൻ പറയുന്നില്ല. കാരണം അവർക്കിതിൻ്റെ അവകാശമൊന്നുമില്ല വാങ്ങാൻ ഈ പണം. അവരെന്തോ അർത്ഥത്തിലാണ് വാങ്ങിക്കുന്നത്. ഈ കൊച്ചിനെ കൊണ്ടൊരു വീഡിയോ ചെയ്യിപ്പിച്ചിട്ട് അതിന് വേണ്ടി കിട്ടിയ പണം അതിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചുകൊണ്ട് പോകാൻ ഇവരാരാണ് ഉള്ളത്? അവർ ചാരിറ്റി പ്രവർത്തനം നടത്തുമെങ്കിൽ ഇത് നടത്തിയാൽ പോരെ, ആരെങ്കിലും നടത്തിയാൽ മതിയല്ലോ. അതുകൊണ്ട് അവർക്കധികം അവകാശം ഉണ്ടെന്ന് ഞാൻ കാണുന്നില്ല. ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു. പിന്നെ ഈ വർഷ ചെയ്യേണ്ടത് കാര്യം, ആ കുട്ടിയോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, വർഷ ചെയ്യുന്നത് വളരെ അപകടം പിടിച്ച ഒരു കാര്യമാണ് ചെയ്തത് കേട്ടോ. ഈ നാടിൻ്റെ ഈ നാടിലെ പാവങ്ങൾക്കെതിരെ, നിരാശ്രരായ ആലംബമില്ലാത്ത ആളുകൾക്കെതിരെ ഉള്ള ഒരു പ്രവർത്തനമായിപ്പോയി ഈ കുട്ടിയുടെ കയ്യിൽ നിന്നുണ്ടായത്. അത് നീ ചെയ്യേണ്ടിയിരുന്ന ഇങ്ങനെയല്ല, പറയണമായിരുന്നു ഈ പണം, ബാക്കിയുള്ള പണം ഞാൻ കൊടുക്കും ചാരിറ്റിക്ക്, ആരും വേണ്ട, ഞാൻ ചാരിറ്റിക്ക് കൊടുക്കും, അത് ഞാൻ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഞാനിടും, അതിൽ നിന്ന് ആവശ്യമുള്ളവർക്ക്, അതായത് അടിയന്തരമായിട്ടുള്ള ആവശ്യമുള്ളവർക്ക് ഞാനത് കൊടുക്കും എന്ന് പറഞ്ഞാൽ മനസ്സിലാകും. നേരെ മറിച്ച് കുട്ടിയെക്കുറിച്ചിപ്പോൾ പ്രചരിക്കുന്ന വിവരങ്ങൾ എന്താണെന്നറിയാം? ഓരോരുത്തർ ചോദിക്കുന്ന അഭിപ്രായങ്ങൾ, ഇങ്ങനെയുള്ള ഒരുത്തിക്ക് വേണ്ടിയാണോ ഞാൻ പൈസ കൊടുത്തത്, ഇത്രയും മനസ്സാക്ഷി ഇല്ലാത്തവർക്ക് എന്ന് കുട്ടിയെക്കുറിച്ച് പറയാനിട വരുന്നു. നീ അത് പറയിപ്പിക്കാൻ പാടില്ല. ഈ 1.25 കോടി രൂപ എന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യമൊന്നുമല്ല. 1.5 കോടി രൂപ ഇതല്ല നമുക്ക് വേണ്ട. നമുക്ക് വേണ്ടത് മനുഷ്യത്വമാണ്. നിന്നെ എൻ്റെ കഷ്ടപ്പാട് കണ്ട് മനസ്സലിഞ്ഞ ആളുകൾ നിനക്ക് പൈസ അയച്ചു തന്നു. അപ്പം നീ ചെയ്യേണ്ടത് ബാക്കി പണം ഉണ്ടെങ്കിൽ, അതായത് 80 ലക്ഷം രൂപ വരെ മതി എന്നവരൊക്കെ പറയുന്നു, ശരിയായിരിക്കും, കാരണം അവർക്ക് സ്ഥിരമായിട്ടിത് കൊണ്ടു നടന്ന് നല്ല പരിചയമുള്ള ആളുകളാണ്. അപ്പം അത് മതി. മതിയെങ്കിൽ ബാക്കി പണം ഞാനൊരു അക്കൗണ്ടിലോട്ട് ഇടുകയാണ്, അത് ഞാൻ ചാരിറ്റിക്ക് വേണ്ടി മാത്രമുള്ളതാണ്, ഒരു എൻഡോമെൻ്റ് ക്രിയേറ്റ് ചെയ്തോളൂ, അല്ലെങ്കിൽ ആ രീതിയിൽ അങ്ങോട്ട് നടത്തിക്കോളൂ. അത് ചെയ്യുന്നതിന് പകരം എൻ്റെ അടുത്ത് പൈസ ചോദിക്കാൻ ആരാണ് എന്ന് ചോദിച്ചാൽ പിന്നെ കേസും കൊടുത്ത് വഴക്കം കൊടുത്ത് ഈ പൈസ കളക്ട് ചെയ്തതെന്നവന്മാരെ അകത്താക്കുന്ന പരിപാടിയും കൂടെ ചെയ്തു വെച്ചു. അത് നല്ലതല്ല. ഇതിനി അടുത്ത മാനം ഇതിൻ്റെതെന്ന് ഞാൻ പറയുന്നത്, ഇത് ജനങ്ങളുടെ കണ്ണിൽ ഇത് കാണുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ കുട്ടിയെക്കുറിച്ച് ചോദിച്ച പോലെ ഇങ്ങനെയുള്ളതിനാണോ നമ്മൾ പണം കൊടുത്തത് എന്നുള്ളൊരു തോന്നൽ വരും. ഒന്നേ അണ്ട് മാത്രമല്ല, ഇത് പലതും കള്ളത്തരമല്ലേ, ഇങ്ങനെയൊക്കെ കാണുന്നതിന് പൈസ കൊടുക്കണോ എന്ന് ചോദിച്ചാൽ യഥാർത്ഥ ആവശ്യക്കാരി അല്ലെങ്കിൽ ഒരാവശ്യക്കാരൻ ഇനി വരുമ്പോൾ പലരും മടിക്കും പണം കൊടുക്കാൻ, അതാണ് പ്രശ്നം. അപ്പോൾ ഒന്നത്. ഇനി അടുത്തത്, ഇവർ ഈ ചാരിറ്റി വർക്കേഴ്സ് ഈ ചെയ്യുന്നവർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മധുവിനെ തല്ലിക്കൊന്നു, പക്ഷേ ഇതേപോലെ ഈ വർഷയ്ക്ക് ഇതേപോലെ സഹായവും കിട്ടുന്നു. കിട്ടുന്ന എന്താ കാര്യം? ഇത് കോർഡിനേറ്റ് ചെയ്യാൻ ആളുകളുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഈ സാജൻ കേച്ചേരി എന്ന് പറയുന്ന ആളും അതുപോലെ ഫിറോസ് കുന്നംപറമ്പിലും ഒക്കെ ഇത് കോർഡിനേറ്റ് ചെയ്താണ് ഈ ആളുകളെ ഇന്ന് പണം വാങ്ങി പിരിച്ച് ഇതിന് കിട്ടിയത്. അപ്പോൾ ഇത് കോർഡിനേറ്റ് ചെയ്യാൻ ആരെങ്കിലും ഇല്ലെങ്കിൽ ഈ സമൂഹം നേരെ പലപ്പോഴും പോകത്തില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള വർക്കേഴ്സ്, ചാരിറ്റി വർക്കേഴ്സിൻ്റെ കാര്യം അവരെ സമൂഹത്തിന് ആവശ്യമുണ്ടില്ലാന്നില്ല, നിസ്വാർത്ഥമായ സേവനമായിരിക്കണം അവർ ചെയ്യേണ്ടത്. അല്ലാതെ ഈ പെൺകുട്ടിയുടെ ഇന്ന് ആരോപിക്കപ്പെട്ടതുപോലെ ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ട് വാങ്ങാനോ ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും അതിനെ ഭീഷണിപ്പെടുത്താനോ ഒന്നും പാടില്ല. കാരണം ഇവർക്കെന്തോ അതിൻ്റെ അവകാശം,
അതിൻ്റെ പേരിൽ വന്ന തുകയാണ്, അതിൻ്റെ അക്കൗണ്ടിൽ വന്നതാണ്. അതാണ് ആൻസറബിൾ ആയിട്ടുള്ളത് ആ കുട്ടി. ഇപ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ചോദിച്ചാലും എൻഫോഴ്സ്മെൻറ്റ് ചോദിച്ചാലും ആൻസർ ചെയ്യേണ്ട ആ കുട്ടിയാണ്. കാരണം അതിൻ്റെ അക്കൗണ്ടിൽ വന്നപ്പോക്കുന്ന പണം. ഇവർക്കത് ബാധ്യതയൊന്നുമില്ല, ഒരു കാര്യവുമില്ല. അപ്പോൾ ഇവരെന്തോ ഉദ്ദേശിച്ചാൽ ഇതിൻ്റെ പണം വാങ്ങി കൊത്തിപ്പറിച്ചുകൊണ്ട് പോകാൻ നടക്കുന്നത്? അതിന് അവർക്ക് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ചാരിറ്റി പ്രവർത്തനത്തിന് തന്നെ ആ കുട്ടി വിനിയോഗിക്കണം. നിനക്ക് അല്പമെങ്കിലും ബോധമുണ്ടെങ്കിൽ അത് ചെയ്യണം. അതേ ഉള്ള എൻ്റെ അപേക്ഷ. ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിശേഷങ്ങൾക്കായി ബെല്ലൈക്കൺ അമർത്തുക.